എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് എൽസ എബ്രഹാം. ഐ എം എ സ്പീച്ച് ലാംഗ്വേജ് പത്തോളജിസ്റ്റ്. ഞാൻ ഇന്നത്തെ തലമുറയിലുള്ള മാതാപിതാക്കളുടെ ശ്രദ്ധയിലേക്ക് കുറച്ച് കാര്യങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ കുട്ടികൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളിൽ ഒന്നാണ് സംസാര വൈകല്യം. സംസാര വൈകല്യങ്ങൾ കുട്ടികളിൽ പല കാരണങ്ങളാൽ ഉണ്ടാകാം. ഉദാഹരണത്തിന് ഓട്ടിസം, ഡൗൺ സിൻഡ്രോം, ADHD അങ്ങനെയുള്ള കാരണങ്ങളിൽ ഒന്നാണ്, അതും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് കേൾവിക്കുറവ് അല്ലെങ്കിൽ ഹിയറിംഗ് ലോസ്. ഹിയറിംഗ് ലോസ് ഉള്ള കുട്ടികളിൽ തീർച്ചയായിട്ടും സംസാര വൈകല്യങ്ങളും ഉണ്ടാകും. അതുകൊണ്ട് കേൾവിക്കുറവ് കണ്ടുപിടിക്കുന്നതും അതിന്റെ ട്രീറ്റ്മെന്റ് എത്രയും പെട്ടെന്ന് ചെയ്യുന്നതും വളരെ അത്യാവശ്യമാണ്. ഇന്ന് ജനിച്ചു വീഴുന്ന എല്ലാ കുട്ടികളുടെയും ഹിയറിംഗ് ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം നമ്മുടെ ഹോസ്പിറ്റലുകളിൽ ലഭ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഡിസ്ചാർജ് ആവുന്നതിന് മുമ്പ് തന്നെ കുട്ടികളുടെ ഹിയറിംഗ് ടെസ്റ്റ് ചെയ്തിരിക്കണം. കാരണം കുട്ടികൾ ലാംഗ്വേജ് അക്വയർ ചെയ്യുന്നത് വളരെ ചെറുപ്രായത്തിലാണ്. 1 വയസ്സിൽ കുട്ടി ആദ്യത്തെ വാക്ക് അക്വയർ ചെയ്യും. പ്രായം കൂടുന്നതനുസരിച്ച് സംസാരം അക്വയർ ചെയ്യാനുള്ള ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കേൾവിക്കുറവുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ കണ്ടുപിടിച്ച് അതിന്റെ ട്രീറ്റ്മെന്റ് എത്രയും പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. സോ ഈ നാഷണൽ സ്പീച്ച് ആൻഡ് ഹിയറിംഗ് അവയർനെസ് വീക്കിൽ ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം, നമ്മുടെ കുട്ടികളെ, അതായത് നാളത്തെ തലമുറയെ കഴിവില്ലാത്തൊരു തലമുറയായിട്ടല്ല, കഴിവുള്ള തലമുറയായിട്ടാണ് നമ്മൾ വളർത്തേണ്ടത്. സോ പ്ലീസ് സ്പെൻഡ് ടൈം വിത്ത് യുവർ ചിൽഡ്രൻ. പ്ലീസ് ടോക്ക് ടു ദം, interact with them. Thank you.